ദൈവം വാസ്തവമായി ഉണ്ടോ? ദൈവം എന്നത് ഉൽപ്പത്തി 1:1 ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇതർത്ഥമാക്കുന്നത് ദൈവം സകലവും ആദിയിൽ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, അവിടുന്ന് സകലവും ആരംഭിക്കുന്നതിന് മുൻപേ ഉണ്ടായിരുന്നു എന്നാണ്. എബ്രായർ 11:6 എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടോ എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ. ബൈബിളിൽ പ്രതിപാദിക്കുന്ന ഏക സത്യദൈവത്തിൽ വിശ്വസിക്കുന്നതിന് ഒരു വ്യക്തിക്ക് ദൈവത്തിൽ വ്യക്തിപരമായ വിശ്വാസം ആവശ്യമാണ്. എന്നാൽ ദൈവം തന്നെ അവിടുത്തെ സൃഷ്ടികളിൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ദൈവത്തെ വിശ്വസിക്കുന്നതിന് സാധ്യമാണ്. റോമർ 1:20 പറയുന്നു, ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ, അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷ്യങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ക്രിസ്തു കേന്ദ്രീകൃത വിഷയങ്ങൾക്ക് പങ്കുവയ്ക്കുക. കാരണം ലോകത്തിന് യേശുവിനെ വേണം.